ഇമ്മ്യൂണിറ്റി ലോ ആകാൻ ചാൻസ് ഉണ്ടോ ആഫ്റ്റർ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ആൻഡ് വെയ്റ്റ് റെഡ്യൂസ് ആകുമെന്ന്? അപ്പം ഇമ്മ്യൂണിറ്റി സീറോ ആകും, കാരണം നമ്മൾ എല്ലാം എന്താ പറയുക, കില്ല് ചെയ്തിട്ടാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അപ്പം ഇമ്മ്യൂണിറ്റി സീറോയിലോട്ട് പോകും. പിന്നെ വെയ്റ്റ്, നമ്മുടെ ആരോഗ്യം വളരെ ക്ഷയിക്കും ഈ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് കഴിയുമ്പം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താ പറയുന്നേ, രോഗിയെയും കെയർ ടേക്കറിനോടും അഡ്വൈസ് ചെയ്യുന്നത് ഈ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞവരെ ഒരു ന്യൂ ബോൺ, അതായത് നവജാത ശിശുവിനെ പോലെ ടേക്ക് കെയർ ചെയ്യണം എന്നാണ്. അതുപോലെ തന്നെ അവരോട് ഞങ്ങൾ പറയും ക്രൗഡിൽ, അതായത് തിക്കും തിരക്കുള്ളടത്ത് പോകാതിരിക്കുക, ഇനി അഥവാ പോവുകയാണെങ്കിൽ തന്നെ മാസ്ക് ധരിക്കുക, പബ്ലിക് ബഫേസിൽ നിന്ന് ഫുഡ് കഴിക്കാതിരിക്കുക, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളിവരെ വിടുന്നത്. പിന്നെയുള്ള കാര്യം നമ്മൾ പറയുക ചെയ്യുന്നത്, ഇവർക്ക് ഈ ന്യൂ ബോൺസിൻ്റെ മാതിരി തന്നെ നമ്മൾ ഇമ്മ്യൂണൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതേ സെയിം റെജിമെനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഒരു ന്യൂ ബോണിന് കൊടുക്കുന്ന പോലെ തന്നെ. അങ്ങനെയാണ് അവരുടെ ഇമ്മ്യൂണിറ്റി സ്ലോലി ബിൽഡപ്പ് ചെയ്യുകയുള്ളൂ. സോ സമയമെടുത്താണ് അവരൊന്ന് റിക്കവർ ചെയ്ത് വരുന്നത്.